ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ടേസ്റ്റി ബെറി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഒരു കിഡിലൻ ബ്രോസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുള്ളത് ഒരു വെറൈറ്റി ബ്രോസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ നമുക്ക് എങ്ങനെ നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള ബ്രോസ്റ്റ് ഉണ്ടാക്കാൻ നോക്കാം. ഇത് എല്ലാവരും ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അത്രയ്ക്കും ടേസ്റ്റാണ്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ വിനാഗിരിയിലും അതുപോലെ തന്നെ കുറച്ച് ഉപ്പിട്ടിട്ട് വെച്ച് നന്നായിട്ട് വെള്ളം ഊറ്റിയെടുത്ത ചിക്കനാണ്. പിന്നെ നമുക്കൊരു പ്ലേറ്റ് എടുക്കാം, അല്ലെങ്കിൽ ഒരു പാത്രം. നമ്മൾ ഏതിലാണോ മസാല ഇട്ട് വെക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു പാത്രത്തിൽ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു 1.5 ടീസ്പൂൺ ഇടുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് 2 ടീസ്പൂൺ ഇടുക. എനിക്ക് വലിയ ഇഷ്ടമില്ല, അതാണ് 1.5 ടീസ്പൂൺ ഇട്ടത്. പിന്നെ ഇത് കുറച്ച് കുരുമുളക് പൊടി ഇടുക. കുരുമുളക് പൊടിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് സ്പൈസസ് എത്രയാണോ വേണ്ടത് അത്ര ഇടുക കേട്ടോ. ഞാൻ ഇവിടെ 1 ടീസ്പൂൺ ഇട്ടിട്ടുണ്ടാകും കുരുമുളക് പൊടി. പിന്നെ ഇനി നമുക്ക് വേണ്ടത് ഇതിലേക്ക് എന്താണെന്ന് വെച്ചാൽ സ്പൈസസുകളാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അതിനായിട്ട് ഞാൻ ഇവിടെ മുളക് പൊടി എടുത്തിട്ടുണ്ട്. മുളക് പൊടി ഞാൻ 1/2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. മഞ്ഞൾപ്പൊടി വളരെ കുറവാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് കാശ്മീരി ചില്ലി പൗഡറാണ്. അപ്പോൾ ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡർ 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സ്പൈസസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്ന കേട്ടോ. അപ്പോൾ ഞാനിത് ഇതിലേക്ക് 1/2 പോർഷൻ ലെമണിൻ്റെ ജ്യൂസാണ് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അത് ഒഴിച്ചു കൊടുക്കാം. ലെമണ് ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ വിനാഗിരി ചേർക്കുന്നതിനെക്കാട്ടി ടേസ്റ്റാണ് ഈ ബ്രോസ്റ്റിക്കൊക്കെ നമ്മൾ ലെമൺ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെന്താണെന്ന് വെച്ചാൽ ഞാൻ 3 ടേബിൾ സ്പൂണ് പാലിലേക്ക് 1-1.5 ടീസ്പൂണ് വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് 10 മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഇതാണ് നമ്മളെ ബട്ടർ മിൽക്ക് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ഈ മസാലേൻ്റെ ഇതിലേക്ക് നമുക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടറാണ് ഏറ്റവും ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യരുത്, സ്കിപ്പ് ചെയ്യാതെ ചേർത്ത് കൊടുക്കണം. ഇതാണ് ഇതിൻ്റെ ഒരു ഭയങ്കരമായിട്ടുള്ള നല്ല ടേസ്റ്റാണിത്. അപ്പം ഞാൻ ഇതെല്ലാം കൂടെ വെച്ച് നന്നായിട്ട് കൈ വെച്ച് തന്നെ കുഴച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ബട്ടർ നേരത്തെ എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് മെൽറ്റായിരുന്നു. അപ്പോൾ ഞാൻ ഇത് നേരത്തെ എടുത്ത് വെച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ ഞാൻ കൈ വെച്ച് ഇതേപോലെ മെൽറ്റാക്കി എടുക്കുന്നുണ്ട് നമ്മളെ ബട്ടർ. എന്നിട്ട് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഇതിലേക്ക് നമുക്ക് ലാസ്റ്റായിട്ട് നമ്മളെ ബട്ടർ മിൽക്ക് കുറേശ്ശായിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ബട്ടർ മിൽക്ക് നന്നായിട്ട് ഫുള്ളും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാം കൂടെ നന്നായിട്ട് കൈ വെച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നമുക്ക് ഇതിലേക്ക് ഓരോ ചിക്കൻ പീസായിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ചിക്കന് കഴുകുന്നതിന് മുന്നായിട്ട് നല്ല ഫോക്ക് വെച്ചിട്ട് നന്നായിട്ട് കുത്തി കൊടുത്തിരുന്നു, മസാലയ്ക്ക് നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങളും അതേപോലെ ചെയ്ത് കൊടുക്കുക. ഇത് ഞാൻ വേറെ പാത്രത്തിലേക്ക് നമ്മൾ മസാല വെച്ചിട്ടുള്ള എല്ലാ ചിക്കനും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഒരു 3 hour റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അതിനുശേഷം നമുക്ക് പൊരിച്ചെടുക്കാം. 3 hour കഴിഞ്ഞു. ഞാൻ ഒരു പാത്രത്തിലേക്ക് മൈദയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മൈദ ഞാൻ ഇവിടെ ഒരു 3-4 ടേബിൾ സ്പൂണോളം മൈദ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിലേക്ക് വേണ്ടത് കോൺഫ്ലോർ ആണ്. കോൺഫ്ലോർ ഞാനിവിടെ 2-3 ടേബിൾ സ്പൂണ് കോൺഫ്ലോർ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 ടീസ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഓട്സ് പൊടിച്ചതാണ്. അപ്പോൾ ഞാൻ ഓട്സ് പൊടിക്കുകയാണ്. അങ്ങനെ നമുക്ക് ഓട്സ് പൊടിച്ചതും കൂടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം കാശ്മീരി ചില്ലി പൗഡർ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇത് വളരെയധികം നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. പിന്നെ നമുക്ക് വേണ്ടത് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം. കുരുമുളക് പൊടി ഞാനിവിടെ 1/4 ടീസ്പൂണേ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളൂ. വളരെ കുറച്ചാണ് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് സ്പൈസസിനനുസരിച്ച് കൂട്ടി കൊടുക്കാം. പിന്നെ നമ്മളിത് ഇട്ട് കൊടുക്കുന്നത് നമ്മളെ ഗാർലിക് പൗഡറാണ്. ഗാർലിക് പൗഡർ വളരെയധികം ടേസ്റ്റാണ് ഇതിലേക്ക്. അപ്പോൾ ഗാർലിക് പൗഡറും കൂടെ എല്ലാവരും ഒന്ന് ചേർത്ത് കൊടുക്കാനായിട്ട് നോക്കുക, നല്ല ടേസ്റ്റാണ്. നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തപ്പോൾ എനിക്കൊരു റെഡ് കളർ കുറവുള്ള പോലെ തോന്നി. അപ്പോൾ ഞാൻ നമ്മളെ സാധാ ചില്ലി പൗഡറും കൂടി കുറച്ചും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഇതിലേക്ക് ഒന്ന് കോട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് വേണ്ടത് നല്ല തണുത്ത വെള്ളത്തിലേക്ക് നമ്മളെ ചിക്കൻ ഒന്ന് ഇട്ട് കൊടുക്കുക. വീണ്ടും നമ്മൾ ഇതിലേക്ക് ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. അതേപോലെ നമുക്ക് ഈ എല്ലാതും ഇതേപോലെ ചെയ്തെടുക്കുക. ഞാൻ ഫസ്റ്റ് ഇതിലേക്ക് കോട്ട് ചെയ്തു. പിന്നെ നമ്മൾ ഐസ് വാട്ടറിൽ കുറച്ച് നേരം ഇട്ട് പിന്നെ നമ്മൾ അതിൽ നിന്ന് എടുത്തിട്ട് പിന്നെയും കോട്ട് ചെയ്യാണ്.
അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള കോട്ടിങ് വരാനാണ് നമ്മൾ ഇങ്ങനെ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ്, സിമ്പിളായിട്ട് എല്ലാവർക്കും വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റിയത് തന്നെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെയും കൂടെ ഒന്ന് ബ്രോസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെയധികം ടേസ്റ്റാണ്, എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം, അത്രയും വലിയ ടേസ്റ്റാണ്. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കാം. എല്ലാ ചിക്കനും ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ അടിപൊളി ബ്രോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ബ്രോസ്റ്റ് തയ്യാറാക്കുമ്പോൾ ഇതേപോലെ ഒന്ന് ബ്രോസ്റ്റ് തയ്യാറാക്കി നോക്കൂ. നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ്, കഴിക്കാനായിട്ട് കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ എൻ്റെ വീഡിയോ ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഡു സബ്സ്ക്രൈബ്. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ.